So hello everyone. In this session, we'll be discussing about therapeutic contact lenses fitting philosophies. How to fit a therapeutic contact lens in the number of what all should be considered while fitting a therapeutic lens in the number in this session will discuss the item. Okay. So fitting consideration. Austin in 1991 recommended the following to be noted when fitting therapeutic contact lenses. We need to use clean lint-free hands, avoid metal fragments when uncapping, crimping lid lens wire, and when removing the lens from such wires. That is, we crimped aayittulla മെറ്റൽ റിങ്ങുള്ള വയൽസിൽ നിന്ന് നമ്മൾ ലെൻസിനെ റിമൂവ് ചെയ്യുന്ന സമയത്ത് വി നീഡ് ടു മേക്ക് ഷുവർ ദാറ്റ് ദ മെറ്റൽ പാർട്ടിക്കിൾസ് ആർ നോട്ട് സ്റ്റിക്കിംഗ് ഓൺ ടു ദ പേഷ്യൻസ് കോണ്ടാക്ട് ലെൻസ് ദെൻ ഇഫ് ഐ ഈസ് പെർഫറേറ്റഡ് ഓർ വൈറൽ ട്രാൻസ്മിഷൻ ഈസ് എ പോസിബിലിറ്റി സ്റ്റെറൈൽ പ്രൊസീജിയർ ഷുഡ് ബി ഫോളോഡ് എക്സാമ്പിൾ യൂസിങ് സർജിക്കൽ സ്വാബ്സ് ആൻഡ് സ്റ്റെറൈൽ നോൺ പൗഡർ സർജിക്കൽ ഗ്ലൗസ് അതായത് ഇപ്പോൾ ഒരു പെർഫറേറ്റഡ് ആയിട്ടുള്ള ഐ ആണ് അല്ലെങ്കിൽ വൈറൽ ട്രാൻസ്മിഷൻ പോസിബിൾ ആയിട്ടുള്ള ഒരു സിനേറിയോ ആണ് എന്നുണ്ടെങ്കിൽ വി ഷുഡ് ഓൾവേസ് വി ഷുഡ് നെവർ ഫിറ്റ് ദ പേഷ്യൻറ്റ് വിത്ത് എ കോണ്ടാക്ട് ലെൻസ് വിത്ത് അവർ നേക്കഡ് ഹാൻഡ് വി ഷുഡ് ഓൾവേസ് യൂസ് എ റബ്ബർ ഗ്ലൗ അല്ലെങ്കിൽ ഒരു സർജിക്കൽ സ്റ്റെറൈൽ റബ്ബർ നോൺ പൗഡേർഡ് ആയിട്ടുള്ള സർജിക്കൽ ഗ്ലൗ യൂസ് ചെയ്യണം അതേപോലെ തന്നെ ഇൻസ്റ്റെഡ് ഓഫ് യൂസിങ് ടിഷ്യൂ പേപ്പേഴ്സ് ടു വൈപ്പ് ദ എക്സസ് ടിയർ or to clean out the ocular surface, we should use surgical swab to do the thing. Avoid preserved lens care products and medications because they might have an affinity of lens materials. അതായത് ഇപ്പോൾ നമ്മൾ പ്രിസർവ്ഡ് ആയിട്ടുള്ള ഒരു സൊല്യൂഷൻ ആണ് യൂസ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ദറ്റ് പ്രിസർവേറ്റീവ് കുഡ് അബ്സോർബ് into the matrix of the lens and which can lead to tissue toxicity. But then, we have seen an effect in a negative effect. So, always prefer to go with a preservative-free solution or you can easily use a preservative-free saline to fit a contact lens rather than using a contact lens solution. For high water content lenses, are used in case of fragile epithelia. For extended wear, to reduce the risk of vascularization and corneal edema, siloxane hydrogels are now preferred but are not always suitable. എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് ഇപ്പോൾ നമ്മളൊരു ഹൈ വാട്ടർ കണ്ടൻറ് ലെൻസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ നമുക്കൊരു ഹൈ വാട്ടർ കണ്ടൻറ് ഏതൊക്കെ സിറ്റുവേഷനിൽ യൂസ് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഇൻ കേസ് ഓഫ് എ ഫ്രജൈൽ എപ്പിത്തീലിയ ഫോർ എക്സ്റ്റെൻഡ് വെയർ and to reduce the risk of vascularization and corneal edema, we can always go with a ഹൈ വാട്ടർ കണ്ടൻറ് ലെൻസ് കാരണം എന്തുകൊണ്ടാണ് ഹൈ വാട്ടർ കണ്ടൻറ് ലെൻസ് എന്ന് പറയുമ്പോൾ ഇറ്റ് വിൽ ഹാവ് എ ഹയർ ഡി കെ വാല്യൂ സോ ഹയർ ഡി കെ വാല്യൂ ഉള്ള ഒരു മെറ്റീരിയൽ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ ചാൻസസ് ഓഫ് കോംപ്ലിക്കേഷൻസ് വിൽ ബി ലെസ് ഇഫ് വെരി തിൻ ലെൻസസ് ആർ യൂസ്ഡ് ഡിഫിക്കൽട്ട് ടു സീ ഇൻ സിറ്റു ഇൻഫോം അതർ പ്രാക്ടീഷണേഴ്സ് ഹൂ മേ ഡീൽ വിത്ത് ദ പേഷ്യൻറ്റ് അറ്റ് എ ലേറ്റർ സ്റ്റേജ് If keratometer myas are distorted or ulcer, measure the fellow eye as a starting point for initial lens selection. In case of corneal grafting, limbal inflammation, consider a lens with total diameters of 14.5 to 16 millimeter. അതായത് ഒരു വളരെ തിൻ ആയിട്ടുള്ള ലെൻസസ് ആണ് യൂസ് ചെയ്യേണ്ടത് ആൻഡ് ഇഫ് യു കാൻ ഇഫ് ഇറ്റ് ഈസ് വെരി ഡിഫിക്കൽട്ട് ഫോർ യു ടു റെക്കഗ്നൈസ് whether the lens is fitted in an optimal manner or not, you should always refer the patient to a practitioner who prefer to fit a therapeutic contact lens in a better manner. അതായത് നമ്മളെക്കാളും കുറച്ചുകൂടി എന്താ പറയുന്നത് കുറച്ചുകൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തെറാപ്യൂട്ടിക് ഫിറ്റ് തന്നെ ചെയ്യുന്ന ഒരാളുടെ അടുത്തേക്ക് നമ്മൾ അവരെ റെഫർ ചെയ്യുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ കാരണം ഇറ്റ് ഈസ് വെരി ഈസി ടു ഫിറ്റ് എ തിക്കർ ലെൻസ് ബട്ട് തിന്നർ ലെൻസിൻ്റെ കാര്യത്തിൽ ചാൻസസ് ഓഫ് ലെൻസ് റോളിംഗ് ഈസ് ഹയർ chances of എന്താ പറയുക ലെൻസ് dislocation is very high in case of a thin lens. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് വി ഷുഡ് ഓൾവേസ് റെഫർ ദ പേഷ്യൻറ്റ്
അതേപോലെ ഇഫ് നമ്മളിപ്പോൾ ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ റൈറ്റ് ഐയിലാണ് ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആൻഡ് ഇഫ് ദ കെരാറ്റോമീറ്റർ മയേഴ്സ് അല്ലെങ്കിൽ ടോപ്പോഗ്രഫി ഭയങ്കര ഡിസ്റ്റോർട്ടഡ് ആയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നതെങ്കിൽ വി ക്യാൻ പ്രിഫർ ടു ടേക്ക് ദ റീഡിങ്സ് ഓഫ് ദ അതർ ഐ വിച്ച് ഈസ് ദ ഗുഡ് ഐ. ഗുഡ് ഐയുടെ റീഡിങ് എടുത്തതിന് ശേഷം അതൊരു ബേസ് ലൈൻ ആയിട്ട് നമുക്ക് എടുത്ത് വി ക്യാൻ ഫിറ്റ് ഓൺ ദ ഇറഗുലർ കോർണിയ. ഇൻ കേസ് ഓഫ് കോർണിയൽ ഗ്രാഫ്റ്റിംഗ് ലിംബൽ ഇൻഫ്ലമേഷൻ കൺസിഡർ ലെൻസസ് വിത്ത് ടോട്ടൽ ഡയമീറ്റേഴ്സ് ഓഫ് 14.5 ആൻഡ് ടു 15-16 മില്ലിമീറ്റർ. അതായത് നമ്മളൊരു ഒരു ഗ്രാഫ്റ്റ് ചെയ്തൊരു കോർണിയാണ്, അതായത് പെനിട്രേറ്റിംഗ് കെരാറ്റോപ്ലാസ്റ്റി കഴിഞ്ഞ ഒരു പേഷ്യൻറ്റിൻ്റെ കോർണിയാണെങ്കിൽ വി ക്യാൻ പ്രിഫർ ടു ഗോ വിത്ത് എ ലാർജർ ഡയമീറ്റർ ലെൻസ് സോ ദാറ്റ് ദ ലെൻസ് വിൽ കവർ ദ ഹോൾ പേഷ്യൻസ് കോർണിയ ആൻഡ് വൈൽ ബ്ലിങ്കിങ് ദ ലെൻസ് വോണ്ട് മൂവ് എവേ ഫ്രം ദ ലിംബസ്. ലിംബസ് ക്ലോസ് ചെയ്ത് ഒരിക്കലും ലെൻസ് മൂവ് ചെയ്തില്ലാത്ത ഒരു ലെൻസ് ആയിരിക്കണം നമ്മൾ പ്രിസ്ക്രൈബ് ചെയ്യേണ്ടത്. ഇൻ കേസ് ഓഫ് ഡിസ്റ്റർബ് ടിഷ്യൂ ഇൻക്ലൂഡിംഗ് ബിയോണ്ട് ലിംബസ് ആൻഡ് കൺസിഡർ ലെൻസസ് വിത്ത് ടോട്ടൽ ഡയമീറ്റർ ഓഫ് 18-20 മില്ലിമീറ്റർ. അതായത് ലിംബൽ ഡിസ്ട്രോഷൻസോ അല്ലെങ്കിൽ എന്താ പറയുക ലിംബൽ നിയോവാസ്കുലറൈസേഷൻ ലിംബൽ മെൽട്ടിംഗ് ഉള്ള പേഷ്യൻ്റ് ഒക്കെ ആണെങ്കിൽ വി ക്യാൻ ഓൾവേസ് പ്രിഫർ ടു ഗോ വിത്ത് എ ലെൻസ് വിത്ത് ടോട്ടൽ ഡയമീറ്റർ വിച്ച് ഈസ് വെരി ലാർജ് സോ ദാറ്റ് വി ക്യാൻ കവർ ദ ഹോൾ അഫക്റ്റഡ് ഏരിയ ഇൻ എ ബെറ്റർ മാനർ. യൂസ് ടിയർ സപ്ലിമെൻ്റ് ടു ലൂബ്രിക്കേറ്റ് ഐ ആൻഡ് ടു ഡിസ്കറേജ് ലെൻസ് ഡെപ്പോസിറ്റ്സ്. അതായത് അലോങ് വിത്ത് ദ തെറാപ്യൂട്ടിക് കോൺടാക്ട് ലെൻസ് വി ഷുഡ് ഓൾവേസ് പ്രിസ്ക്രൈബ് എ റീവെറ്റിംഗ് ഓർ ലൂബ്രിക്കേറ്റിംഗ് ഡ്രോപ്പ് സച്ച് ആസ് റിഫ്രഷ് ടിയേഴ്സ് ഓർ നോർമൽ സലൈൻ വിച്ച് ഈസ് അൺപ്രിസർവ്ഡ് വിത്ത് വിച്ച് വി ക്യാൻ ലൂബ്രിക്കേറ്റ് ആസ് വെൽ ആസ് വി ക്യാൻ റെഡ്യൂസ് ദ ചാൻസസ് ഓഫ് എനി ഡെപ്പോസിറ്റ്സ്. ഡാമേജ്ഡ് ഓർ ഡെപ്പോസിറ്റഡ് ലെൻസസ് ഷുഡ് ബി റീപ്ലേസ്ഡ് വിതൗട്ട് ഹെസിറ്റേഷൻ. അതായത് ഇപ്പോൾ ലെൻസ് ചെറുതായിട്ട് ഡാമേജ്ഡ് ആവുന്നുണ്ട് അല്ലെങ്കിൽ ലെൻസ് പെട്ടെന്ന് കേൾ ഓൺ ചെയ്യുന്നുണ്ട് ബിക്കോസ് ഓഫ് എനി ഫിസിക്കൽ പ്രോപ്പർട്ടീസ് ഓഫ് ദ ലെൻസ് എങ്കിൽ വി ഷുഡ് ഓൾവേസ് റീപ്ലേസ് ദ ലെൻസ്. വി ഷുഡ് നെവർ തിങ്ക് ലൈക്ക് ആ ഇപ്പോൾ നമ്മളിത് റീപ്ലേസ് ചെയ്താൽ പേഷ്യൻ്റ് ഇത്ര രൂപ നഷ്ടമാകും എന്ന് വിചാരിച്ച് നമ്മളത് റീപ്ലേസ് ചെയ്യാതിരിക്കരുത്. വി ഷുഡ് ഓൾവേസ് റീപ്ലേസ് ദ ലെൻസ് ഈവൻ ഇഫ് ദ ലെൻസ് ഈസ് സ്ലൈറ്റ്ലി ഡാമേജ്ഡ് ഓർ ഇഫ് ദ ലെൻസ് ഈസ് ഹാവിംഗ് ഡെപ്പോസിഷൻ. The advantages will be we can promote healing, tear film retention can be achieved if we use a bandage contact lens, desiccation prevention, maintenance of oxygen level. അതായത് ദ ബേസിക് അഡ്വാൻറ്റേജസ് ഓഫ് യൂസിങ് തെറാപ്യൂട്ടിക് ലെൻസസ് വിൽ ബി ഇറ്റ് വിൽ പ്രൊമോട്ട് ഹീലിംഗ് ദെൻ ടിയർ ഫിലിം റിട്ടൻഷൻ അത് ഹെൽപ്പ് ചെയ്യും ഡെസിക്കേഷൻ പ്രിവെൻഷന് വേണ്ടിയിട്ട് നമുക്ക് കോൺടാക്ട് ലെൻസസ് കൊടുക്കാം മെയിൻ്റെനൻസ് ഓഫ് ഓക്സിജൻ ലെവലിന് വേണ്ടിയിട്ട് നമുക്ക് കോൺടാക്ട് ലെൻസസ് കൊടുക്കാം. ഡിസഡ്വാൻറ്റേജ് വിൽ ബി ലോ ഓക്സിജൻ ട്രാൻസ്മിസിബിലിറ്റി ഓഫ് സം ലെൻസ് ടൈപ്സ്. അതായത് ഇഫ് യു ആർ യൂസിങ് എ വെരി തിക് ലെൻസ് ദെൻ ദാറ്റ് ക്യാൻ ലീഡ് ടു ദ റിഡക്ഷൻ ഓഫ് ഡി കെ അല്ലെങ്കിൽ ഓക്സിജൻ ട്രാൻസ്മിസിബിലിറ്റി വിച്ച് ക്യാൻ വിച്ച് മേ ലീഡ് ടു കോർണിയൽ ഹൈപ്പോക്സിയ ആൻഡ് നിയോവാസ്കുലറൈസേഷൻ. ഇൻക്രീസ്ഡ് റിസ്ക് ഓഫ് സെക്കൻഡറി കോംപ്ലിക്കേഷൻ ഇൻക്ലൂഡിംഗ് ഇൻഫെക്ഷൻ. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു ഡ്രഗ് ഡെലിവറിക്കായിട്ട് ഒരു വൈറൽ കൺജങ്ക്റ്റിവൈറ്റിസിൻ്റെ കേസിൽ നമ്മളൊരു ബാൻഡേജ് കോൺടാക്ട് ലെൻസ് കൊടുത്തു എന്ന് വെക്കട്ടെ, അല്ലെങ്കിൽ ഡ്രഗ് ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള ഒരു കോൺടാക്ട് ലെൻസ് കൊടുത്തു ആൻഡ് നമ്മളൊരു അതിനെ പ്രോപ്പറായിട്ട് റിവ്യൂ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഇറ്റ് ക്യാൻ ലീഡ് ടു എ സെക്കൻഡറി ഇൻഫെക്ഷൻ പൊട്ടൻഷ്യലി ഫോർ ലെൻസ് ഇൻടോളറൻസ്. അതായത് അതേപോലെ തന്നെ നമ്മൾ ബാൻഡേജ് കോൺടാക്ട് ലെൻസ് കൊടുക്കുന്ന സമയത്ത് ഇഫ് യു ആർ പ്രിസ്ക്രൈബിംഗ് എ തിക്കർ ഓർ എ റിജിഡ് മെറ്റീരിയൽ വിച്ച് ക്യാൻ ലീഡ് ടു പാൽപേബ്രൽ കൺജങ്ക്റ്റൈവൽ അല്ല നോട്ട് പാൽപേബ്രൽ ടാർസൽ കൺജങ്ക്റ്റൈവൽ ചേഞ്ചസ് സജ് ആസ് പാപ്പിലൈസ് അല്ലെങ്കിൽ ഫുള്ളിക്കൽസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസസ് വിൽ ബി ഈവൻ ഹയർ എസ്പെഷ്യലി ഇൻ കേസ് ഓഫ് എനി ഇൻഫെക്ഷൻ ഓർ ഇൻഫ്ലമേഷൻ എപ്പിത്തീലിയൽ അല്ലെങ്കിൽ എന്താ പറയുക നമ്മുടെ ഇമ്മ്യൂണോളജിക്കൽ റെസ്പോൺസ് വിൽ ബി ഹയർ ലൈക്ക് ഒരു പാപ്പിലൈസ് ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെ ഒരു സിനേറിയോയിൽ ലെൻസ് ഇൻടോളറൻസിലേക്ക് പോകാനായിട്ടുള്ള ചാൻസസും അവിടെ ഉണ്ട്. Lens selection and designs. So basic requirements will be parameter range, choice of BOZR should be available, choice of total diameter should be available. Right? Different BOZR, different total diameter lens choice should be available. Then parameter stability, ulla oru material aayirikkum nammal use cheyyanathu. Deposit management options nammal eduthu venam. Either we should prescribe a lens with chances of depositions are very low or we should use a material which can be replaced easily and which is cost efficient so that there won't be any deposits on the lens surface.
then it should be economical for the patient. അതായത് ഒത്തിരി എക്സ്പെൻസീവ് ആവരുത്, ബിക്കോസ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും നമ്മൾ ആ ലെൻസ് ഡിസ്പോസ് ചെയ്യാവുന്നതാണ്. സോ ഇറ്റ് ഷുഡ് ബി എക്കണോമിക്കൽ ടു ദ പേഷ്യൻറ്റ്. ദെൻ ഹൈ ഓക്സിജൻ ട്രാൻസ്മിസിബിലിറ്റി ഉള്ള ലെൻസസ് ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടത്. ആൻഡ് വൈഡ് റേഞ്ച് ഓഫ് പാരാമീറ്റർ ഷുഡ് ബി അവൈലബിൾ. സോ ജസ്റ്റ് ചോയ്സ് ഓഫ് വിഎസ്ഡിആർ ആൻഡ് ചോയ്സ് ഓഫ് ടോട്ടൽ ഡയമീറ്റർ ഷുഡ് ബി അവൈലബിൾ. പാരാമീറ്റർ സ്റ്റെബിലിറ്റി ഉണ്ടാവണം. ഡെപ്പോസിറ്റ് മാനേജ്മെൻറ്റ് ആൻഡ് എക്കണോമിക്കൽ ആയിരിക്കണം എന്ന് വേണമെങ്കിൽ നമുക്കൊന്നുകൂടി പറയാം. സോ ലെൻസ് സെലക്ഷൻ, സെലക്ഷൻ ബേസ്ഡ് ഓൺ ടൈപ്പ് ഓഫ് ഡിസോർഡർ. ഹൈഡ്രജൻ ലെൻസസ് വെട്ടഗണൻ കൺസിഡറേഷൻ ഉള്ള പേഷ്യൻസിലാണ് നമ്മൾ ഹൈഡ്രജൻ ലെൻസസ് ചൂസ് ചെയ്യേണ്ടത്. എക്സാമ്പിൾ, പ്രൊവാപ്രേഷൻ സ്റ്റെയിനിങ് ഇല്ലാത്ത, വരാൻ ചാൻസസ് ഇല്ലാത്ത ഒരു സിനേറിയോയിൽ വി ക്യാൻ ഓൾവേസ് ഗോ വിത്ത് എ ഹൈഡ്രജൻ ലെൻസ്. ദെൻ ഓക്സിജൻ ട്രാൻസ്മിസിബിലിറ്റി കൂടുതൽ വേണ്ടുന്ന ഒരു പേഷ്യൻറ്റിനും നമുക്ക് ഒരു ഹൈഡ്രജൻ ലെൻസ് യൂസ് ചെയ്യാം, ബിക്കോസ് ഹൈഡ്രജൻ ഡസ് ഗോട്ട് ഹൈ വോൾട്ട് കട്ട്. ദെൻ ഡിസ്പോസിബിൾ ലെൻസസ് ക്യാൻ ബി യൂസ്ഡ് ആൻഡ് സ്ക്ലിയറൽ ലെൻസസ് ക്യാൻ ബി യൂസ്ഡ്. ദെൻ ലെൻസ് ഡിസൈൻ പറഞ്ഞ മേ നീഡ് കസ്റ്റം ഡിസൈൻ ഇൻ സം കേസസ് ലൈക്ക് ലാർജ് ഡയമീറ്റർ, മാക്സിമം ഓക്സിജൻ ട്രാൻസ്മിസിബിലിറ്റി, റിംഗ് ഡിസൈൻ പ്രിവെൻറ്റ് ടിഷ്യൂ അഡ്ഹേഷൻ. അതായത് അക്കോർഡിംഗ് ടു ദ പേഷ്യൻസ് നീഡ്, നമ്മൾ ആ നീഡിന് വെച്ചിട്ട് എന്ത് ചെയ്യണം, വി നീഡ് ടു മോഡിഫൈ ദ ലെൻസ് സോ ദാറ്റ് ഇറ്റ് വിൽ ബി എ ബെസ്റ്റ് ഫിറ്റ് ഫോർ ദ പെർട്ടിക്കുലർ പേഷ്യൻറ്റ്. ലെൻസ് ഫിറ്റിംഗ് കൺസിഡറേഷൻ ഷുഡ് ബി ആഡിക്വേറ്റ് മൂവ്മെൻറ്റ് ആൻഡ് സെൻട്രേഷൻ. ദ ലെൻസ് ഷുഡ് ബി കംഫർട്ടബിൾ. പാരാമീറ്റർ സ്റ്റെബിലിറ്റി ഷുഡ് ബി ദർ. ഡെപ്പോസിറ്റ് റെസിസ്റ്റൻസ് ഷുഡ് ബി ദർ. റീപ്ലേസ്മെൻറ്റ് റേറ്റ് ഷുഡ് ബി അസസ്ഡ് അക്കോർഡിംഗ് ടു ദ പേഷ്യൻസ് കണ്ടീഷൻ. അതായത് നമ്മൾ പേഷ്യൻറ്റിൻ്റെ ഓരോ പേഷ്യൻറ്റിൻ്റെയും കണ്ടീഷൻ വെച്ചിട്ടാണ് നമ്മൾ ലെൻസ് റീപ്ലേസ്മെൻറ്റ് കൺസിഡർ ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരു എപ്പിത്തീലിയൽ ഇറോഷൻ ഉള്ള പേഷ്യൻ്റ് ആണെങ്കിൽ ഒരു ഫ്രീക്വൻ്റ്ലി ചേഞ്ച് ചെയ്യുന്ന ലെൻസ് ചേഞ്ച് ചെയ്യുന്നത് വഴി വി മേ വേഴ്സൻ ദ കണ്ടീഷൻ. സോ അപ്പോൾ അങ്ങനെ ഒരു സിനേറിയോയിൽ വി ഷുഡ് ഓൾവേസ് സ്റ്റിക് ടു ആൻ എക്സ്റ്റെൻഡഡ് വെയർ പാറ്റേൺ. ഓക്കെ, ദെൻ കോസ്റ്റ് ടു ദ പേഷ്യൻറ്റ് ഷുഡ് ബി കൺസിഡേർഡ് വയൽ ഫിറ്റിംഗ് ഓർ വയൽ കൺസിഡറിംഗ് ഫിറ്റിംഗ് എ പെർട്ടിക്കുലർ ലെൻസ്. സോ തെറാപ്യൂട്ടിക് കോൺടാക്ട് ലെൻസസിന് നമുക്ക് ഷോർട്ട് ടേം ലെസ് ദാൻ 2 മന്ത്സ് നമ്മൾ കൊടുക്കുന്നത് ട്രീറ്റ്മെൻറ് ഡ്യൂറേഷൻ എന്ന് പറയുന്നത്. ഷോർട്ട് ടേം എന്ന് പറഞ്ഞാൽ ഇൻ കേസ് ഓഫ് കോർണിയൽ അബ്രേഷൻ, വെർണൽ കെരാട്ടോ കൺജങ്ക്റ്റിവിറ്റിസ്, വൂണ്ട് ലീക്കേജ്, എൻഡ്രോപ്പിയോൺ, പോസ്റ്റ് സർജിക്കൽ സർഫേസ് ഇറഗുലാരിറ്റീസ്, ഡിഡേഡ് കോർണിയൽ എപ്പിത്തലൈസേഷൻ, ഇങ്ങനെ ഒരു കണ്ടീഷനിലാണ് നമ്മൾ ഷോർട്ട് ടേം ആയിട്ട് കൊടുക്കാറുള്ളത്. ഷോർട്ട് ടേം, മീഡിയം ടേം ആൻഡ് റിക്കറൻറ്റ് കണ്ടീഷൻ ആയിട്ടുള്ള റിക്കറൻറ്റ് കോർണിയൽ ഇറോഷൻസ്, തൈജിൻസ്, സൂപ്പർഫിഷ്യൽ പങ്കൈറ്റ് കെരാറ്റൈറ്റിസ് ഉള്ള പേഷ്യൻസിന് ഷോർട്ട് ടു മീഡിയം ടേം, അതായത് മോർ ദാൻ 2 മന്ത്സ് അല്ലെങ്കിൽ ടു മോർ ദാൻ 2 മന്ത്സ് നമുക്ക് കോൺടാക്ട് ലെൻസ് പ്രിസ്ക്രൈബ് ചെയ്യേണ്ടി വരും. മീഡിയം ടേം വിൽ ബി 2 to 12 മന്ത്സ് ഇൻ കേസസ് ലൈക്ക് ബുള്ളസ് കെരാറ്റോപ്പതി, കോർണിയൽ എക്സ്പോഷർ, കോർണിയൽ തിന്നിങ് ഡിസോർഡേഴ്സിൻ്റെ കാര്യത്തിൽ നമ്മൾ ഒരു മീഡിയം 6 to 12 മന്ത്സ് ആയിട്ടായിരിക്കും നമ്മൾ കൊടുക്കുക. ആൻഡ് ലോങ് ടേം വിൽ ബി ലൈക്ക് ഇൻ കേസ് ഓഫ് കെമിക്കൽ ബേൺസ്, മോർ ദാൻ 12 മന്ത്സ് നമ്മൾ കൊടുക്കുന്ന എപ്പോഴൊക്കെയാണ്, കെമിക്കൽ ബേൺസ്, ബുള്ളസ് കെരാറ്റോപ്പതി, മ്യൂക്കസ് മെംബ്രെയിൻ പാത്തോളജി ഉള്ള പേഷ്യൻസിലും വി ക്യാൻ പ്രിഫർ ടു പ്രിസ്ക്രൈബ് എ ലെൻസ് ഫോർ ലോങ് ടേം. ഈ ഒരു ക്ലാസിഫിക്കേഷൻ വെച്ചിട്ടാണ് നമ്മൾ നോർമലി എത്ര ഡ്യൂറേഷൻ പേഷ്യൻറ്റിന് ലെൻസ് വെയർ കൊടുക്കണം അല്ലെങ്കിൽ എത്ര കാലത്തേക്ക് നമ്മൾ ലെൻസ് കൊടുക്കണം എന്നുള്ളത് നമ്മൾ ഡിറ്റർമൈൻ ചെയ്യുന്നത്. സോ തെറാപ്യൂട്ടിക് കോൺടാക്ട് ലെൻസ് കോംപ്ലിക്കേഷൻസ് വിൽ ബി പേഷ്യൻ്റ് റിലേറ്റഡ്, സിവിയറിറ്റി ഓഫ് ദ പാത്തോളജി, കൺകറൻറ്റ് ഡ്രൈ ഐ, കൺകറൻറ്റ് ടോപ്പിക്കൽ കോർട്ടിക്കോസ്റ്റിയോയിഡ്സ്, പൂവർ കംപ്ലയൻസ് ലൈക്ക് ഒക്കുലർ ഹൈജീൻ ആൻഡ് ജനറൽ ഹൈജീൻ, പൂവർ ജനറൽ ഹെൽത്ത്, ലാക്ക് ഓഫ് മോട്ടിവേഷൻ, ആബ്സെൻസ് ഓഫ് കെയർ. അതായത് നമ്മൾ തെറാപ്യൂട്ടിക് കോൺടാക്ട് ലെൻസ് കൊടുത്താൽ കോംപ്ലിക്കേഷൻ ഉള്ള ചാൻസസ് ആദ്യ അത് ഏതൊക്കെ കണ്ടീഷൻസിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡിപ്പെൻസ് അപ്പോൺ ദി സിവിയറിറ്റി ഓഫ് പാത്തോളജി. അതായത് പേഷ്യൻറ്റിന് ഇപ്പോൾ ഉള്ള ഒരു ഒരു നമ്മൾ വിചാരിക്കുവാണ് ഒരു ആക്റ്റീവ് ഇൻഫെക്ഷൻ അല്ല എന്ന് വിചാരിച്ച് നമ്മളൊരു കോൺടാക്ട് ലെൻസ് കൊടുക്കുന്നു ആൻഡ് പേഷ്യൻ്റ് ആക്റ്റീവ് ഇൻഫെക്ഷൻ ആണ് എന്നുണ്ടെങ്കിൽ ഇറ്റ് ക്യാൻ ലീഡ് ടു എ കോംപ്ലിക്കേഷൻ. ഇഫ് യു ആർ പ്രിസ്ക്രൈബിംഗ് എ ഹൈ വാട്ടർ കണ്ണൻ ലെൻസ് ദെൻ ചാൻസസ് ഓഫ് ഡ്രൈ ഐ വിൽ ബി ഹയർ. ദെൻ കൺകറൻറ്റ് ടോപ്പിക്കൽ കോർട്ടിക്കോസ്റ്റീറോയിഡ്സ്, അതായത് ഇപ്പോൾ നമ്മൾ കോർട്ടിക്കോസ്റ്റീറോയിഡ്സ് കൊടുക്കുന്നതിൻ്റെ കൂടെ കോൺടാക്ട് ലെൻസ് കൊടുത്താൽ സ്റ്റീറോയിഡ്സ് കുഡ് ഗെറ്റ് അബ്സോർബ്ഡ് ഇൻ ടു ദ കോൺടാക്ട് ലെൻസ് മാട്രിക്സ് ആൻഡ് ലോങ് ടേം എക്സ്പോഷർ ക്യാൻ ലീഡ് ടു കോംപ്ലിക്കേഷൻസ്. ദെൻ പേഷ്യൻറ്റിൻ്റെ കംപ്ലയിൻസ് റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ് ആണ് പറയുന്നത്. ഒക്കുലർ ഹൈജീൻ കുറവായിട്ട് അല്ലെങ്കിൽ ജനറൽ ഹൈജീൻ കുറവാവുന്നത് കൊണ്ട് ഉണ്ടാകാവുന്ന കോംപ്ലിക്കേഷൻസ്. ദെൻ പൂവർ ജനറൽ ഹെൽത്ത്, ജനറൽ ഹെൽത്ത് പൂവർ ആണെങ്കിലും ഇൻഫെക്ഷൻസിനുള്ള ചാൻസസ് വിൽ ബി ഹയർ. ദെൻ ലാക്ക് ഓഫ് മോട്ടിവേഷൻ, പേഷ്യൻറ്റിന് ലെൻസ് വെക്കണമെന്ന് ഒരു ആഗ്രഹവും ഇല്ല അല്ലെങ്കിൽ പേഷ്യൻ്റ് ഈസ് നോട്ട് വെൽ കൗൺസിൽഡ് ആൻഡ് മോട്ടിവേറ്റഡ് എങ്കിലും
വിച്ച് കുഡ് ലീഡ് ടു കോംപ്ലിക്കേഷൻ. നമ്മൾ പറയുന്ന ആ ഒരു സെയിം റെജിമിനിൽ സ്റ്റിക്ക് ഓൺ ചെയ്യാനായിട്ട് ചാൻസസ് കുറവാണ്, വിച്ച് കുഡ് ലീഡ് ടു കോംപ്ലിക്കേഷൻസ്. ദെൻ ആബ്സെൻസ് ഓഫ് കെയർ, അതായത് ഒരാൾ ഈ പേഷ്യൻ്റ് തെറാപ്യൂട്ടിക് ലെൻസ് യൂസ് ചെയ്യുന്ന സമയത്ത് അതിനെ നോക്കാനായിട്ട് ഒരാളില്ല, അങ്ങനെ ഒരു സിനേറിയോയിൽ നമുക്ക്, അതായത് വെരി റെഡ്യൂസ്ഡ് വിഷൻ ഉള്ള അല്ലെങ്കിൽ വളരെ വിഷൻ റെഡ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു പേഷ്യൻറ്റിന് നമ്മളൊരു തെറാപ്യൂട്ടിക് കോൺടാക്ട് ലെൻസ് കൊടുത്താലും വിച്ച് കുഡ് ലീഡ് ടു കോംപ്ലിക്കേഷൻസ്. ആൻഡ് തെറാപ്യൂട്ടിക് ലെൻസ് റിലേറ്റഡ് കോംപ്ലിക്കേഷൻസ് വിൽ ബി ഹൈപ്പോക്സിയ ഇൻ കേസ് ഓഫ് ലോ വെർട്ടിക്കൽ ആൻഡ് തിക്ക് ലെൻസസ്. വി കെൻ സി ഹൈപ്പോക്സിയ ഡെപ്പോസിഷൻ, കാരണം നമുക്കറിയാം ഇപ്പോൾ ടി എഫിലും അബ്നോമാലിറ്റിക്കാണ് നമ്മൾ ഒരു ലെൻസ് ഡിസ്പെൻസ് ചെയ്യുന്നത് അല്ലെങ്കിൽ പ്രിസ്ക്രൈബ് ചെയ്യുന്നത് എങ്കിൽ, ഇഫ് ദ ടിയർ ക്വാണ്ടിറ്റി അല്ലെ തിക്നെസ് കുറവാണെങ്കിൽ, നമ്മൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ട് തിക്നെസ് കുറവാണെങ്കിൽ കൂടുതലും നമ്മൾ മ്യൂസിൻ ആസ് വെൽ ആസ് ലിപ്പിഡ് ലെയറാണ് ടിയർ ഫിലിമിൽ നമുക്ക് കാണാനായിട്ട് പറ്റുക. സോ ദ സെയിം മ്യൂസിൻ ആസ് വെൽ ആസ് ലിപ്പിഡ് കുഡ് ഗെറ്റ് ഡെപ്പോസിറ്റഡ് ഓൺ ദ ലെൻസ് സർഫേസ്. ദെൻ മെക്കാനിക്കൽ ഇൻസൾട്ട് ഓർ പൂവർ ഫിറ്റ്, അല്ലെങ്കിൽ നമ്മളൊരു ഒപ്റ്റിമൽ അല്ലാതെ ഒരു ഫിറ്റ് കൊടുത്താൽ വിച്ച് കുഡ് ലീഡ് ടു എപ്പിത്തീരിയൽ ഡാമേജ്. ദ മൈനർ കോംപ്ലിക്കേഷൻസ് വിൽ ബി ലെൻസ് ഇൻടോളറൻസ്, റെഡ്നെസ് ആൻഡ് ഇറിറ്റേഷൻ, കോർണിയൽ എഡീമ, വാസ്കുലറൈസേഷൻ, ലെൻസ് ഡെപ്പോസിറ്റ്സ് ആൻഡ് ലെൻസ് ഇൻടോളറൻസ് ക്യാൻ ബി സീൻ ആസ് മൈനർ കോംപ്ലിക്കേഷൻസ്. ദെൻ മേജർ കോംപ്ലിക്കേഷൻസ് വിൽ ബി കോർണിയൽ എഡീമ, എക്സ്റ്റെൻസീവ് വാസ്കുലറൈസേഷൻ, അതായത് നമ്മളിവിടെ ആദ്യവും കോർണിയൽ എഡീമ പറഞ്ഞു, കോർണിയൽ എഡീമ ഇഫ് ഇറ്റ് ഈസ് ലെസ് ദാൻ 4%, ദെൻ ദാറ്റ് ഈസ് ഓക്കെ. പക്ഷെ ഇവിടെ വരുമ്പോൾ കോർണിയൽ എഡീമ എന്ന് പറയുന്നത് വിച്ച് വിൽ ബി മോർ ദാൻ 8%, വിച്ച് വിൽ ലീഡ് ടു സ്ട്രയേസ് ആൻഡ് ഫോൾസ് ഓൺ ദ സ്ട്രോമ. ദെൻ എക്സ്റ്റെൻസീവ് വാസ്കുലറൈസേഷൻ ക്യാൻ ബി സീൻ, സ്റ്റെറൈൽ ഇൻഫിൽട്രേറ്റ്സ് ക്യാൻ ബി സീൻ, മൈക്രോബിയൽ ഇൻഫെക്ഷൻ, ഹൈപ്പോപിയോൺ, കോർണിയൽ എഡീമ, എക്സ്റ്റെൻസീവ് വാസ്കുലറൈസേഷൻ, ഇതെല്ലാമാണ് നമ്മൾ കോമൺലി നമുക്ക് മേജർ കോംപ്ലിക്കേഷൻ ആയിട്ട് കാണാനായിട്ട് ചാൻസസ് ഉള്ളത്. ഓക്കെ, സോ ബിഫോർ ഫിറ്റിംഗ് എനി തെറാപ്യൂട്ടിക് ലെൻസ് വി ഷുഡ് കൺസിഡർ അബൌട്ട് ഓൾ ദീസ് തിങ്സ്. ആൻഡ് ഇതിൻ്റെ ഫിറ്റിംഗ് ഫിലോസഫി എന്ന് പറഞ്ഞാൽ, ഇതിൽ ബേസിക്കലി തെറാപ്യൂട്ടിക് കോൺടാക്ട് ലെൻസിലെ ഫിറ്റിംഗ് ഫിലോസഫി എന്ന് പറയുന്നത് ബേസിക്കലി നമ്മുടെ സോഫ്റ്റ് ലെൻസിൻ്റെ സെയിം ഫിറ്റിംഗ് ഫിലോസഫി തന്നെയാണ്. പക്ഷേ വി നീഡ് ടു കൺസിഡർ ഓൾ ദീസ് തിങ്സ് ബിഫോർ ഫിറ്റിംഗ് എനി തെറാപ്യൂട്ടിക് കോൺടാക്ട് ലെൻസ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഈ പ്രസൻറ്റേഷൻ വഴി ഒന്ന് ഒന്ന് പ്രസൻറ്റേഷൻ ഒന്ന് നോക്കുക, എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ യു കെൻ ഓൾവേസ് ആസ്ക്. ഓക്കെ, താങ്ക് യു ഓൾ.